കേരളത്തിന്റെ മതനിരപേക്ഷതയുടെ മുഖമായി മാറുകയായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ണൂർ പറശ്ശിനിക്കടവിലെ മുത്തപ്പൻ. ചിലരുടെയൊക്കെ കുരു പൊട്ടിച്ച വീഡിയോ ആ ദൃശ്യങ്ങളൊന്ന് കാണാം. നീ വേറെ ഒന്നുമല്ല, ഇങ്ങ് വാ. ഞാൻ കർമ്മം കൊണ്ടും എന്റെ ജാതി കൊണ്ടും മതം കൊണ്ടും ഞാൻ വേറെ ആണ് മുത്തപ്പൻ തോന്നിപ്പോയ. നിനക്ക് നിന്റെ ജീവിതത്തിൽ അങ്ങനെ തോന്നിയാലും എന്റെ മുന്നിൽ അങ്ങനെ പറയില്ല. ആണോ മുത്തപ്പനെ കണ്ടുവാ, സന്തോഷമായ എന്നാ പറയാനുള്ളത് മുത്തപ്പനോട്? എന്റെ ജീവിതയാത്രയിൽ എന്തെങ്കിലും പ്രയാസം ഉണ്ടെന്ന് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ദൈവത്തിനറിയാം അല്ലേ, അകമണിഞ്ഞ ഭക്തി വിശ്വാസത്തിന്റെ പ്രാർത്ഥന. എന്റെ ദൈവത്തിന് എന്നെ തിരിച്ചറിയാൻ പറ്റും. എണ്ണകലങ്ങല്ല എന്റെ കണ്ണ നിറഞ്ഞിട്ടാണുള്ളത്. അഞ്ചു നേരത്തെ നിസ്കാരത്തെ ഞാൻ ഉഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ സമീപകാലത്ത് കേരളത്തിൽ കണ്ട ഏറ്റവും നന്മ നിറഞ്ഞ ഒരു ഇടപെടലായിരുന്നു ഇത്. അതായത് ഹിജാബിനെതിരെയും ബുർഖയ്ക്കെതിരെയൊക്കെ ഈ നാട്ടിൽ സംഘപുത്രന്മാർ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സന്ദർഭത്തിൽ അപ്രതീക്ഷിതമായിട്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. അതായത് അവരുടെ പ്രശ്നങ്ങൾ വേഷമല്ല പ്രശ്നം, മനുഷ്യനാണ്. അവരുടെ ജാതിയും മതമൊന്നുമല്ല ഇവിടെ. വേഷം നോക്കി ജാതിയെയും മതത്തിന്റെയൊക്കെ പേരിൽ ആൾക്കാരെ കോർണറൈസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കേരളത്തെ പോലൊരു സ്റ്റേറ്റിൽ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒരു നാട്ടിൽ നിന്ന് പുറം ലോകത്തേക്ക് പോകാൻ പറ്റിയ മികച്ചൊരു സന്ദേശമായിരുന്നു ആ ഒരു ദൃശ്യങ്ങളെന്ന് പറയുന്നത്. കേരളത്തിലെ സംഘപുത്രന്മാർക്കിനി ഇതിൽ കൂടുതൽ സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. എന്തെല്ലാം തോന്നിയവാസങ്ങളാണ് വിളിച്ച് പറയുന്നതെന്നറിയാം. അതായത് ഹിജാബിന്റെയും നിക്കാബിന്റെയും ഒക്കെ പേരിൽ ഒരു മതവിഭാഗത്തെ വല്ലാതെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം ഒരു വീഡിയോ കൊടുക്കുന്ന വലിയൊരു സന്ദേശമുണ്ട്. അതായത് ഇവരൊക്കെ ഇനി എത്ര ശ്രമിച്ചാലും ഈ നാട്ടിൽ വിഭജനം നടക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ആരെയും ഒറ്റപ്പെടുത്തി അപകടത്തിലാക്കാൻ കഴിയില്ല എന്ന സന്ദേശമാണ് മുത്തപ്പനിലൂടെ പുറത്തേക്ക് പോകുന്നത്. അതെ, ഇതാണ് കേരളത്തിന്റെ യഥാർത്ഥ മനസ്സെന്ന് പറയുന്നത്. കേരളത്തിന്റെ പൊതുചിന്ത ഇതാണ്. എന്തുകൊണ്ടാണ് ഇവിടെ BJP വേരോട്ടം ഉണ്ടാക്കാൻ പറ്റാത്തതിന്റെ പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ ഇത്തരം ചിന്താഗതികളാണ്. ഒരാളുടെ വേഷം നോക്കി അയാളെ അകറ്റി നിർത്തുന്നതിനപ്പുറം ദൈവക്കോലം കെട്ടിവരുന്ന ഒരു മുത്തപ്പൻ എന്ന വ്യക്തി ആ സ്ത്രീയോട് പ്രശ്നങ്ങൾ ചോദിച്ചറിയുന്നു, ആ പ്രശ്നങ്ങൾക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നു, അവർക്ക് അനുഗ്രഹം കൊടുക്കുന്നു. ഇതൊക്കെ ഈ നാട്ടിലൊരു ആചാരമാണെങ്കിൽ ആ ആചാരത്തിൽ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കപ്പെടണം എന്നുള്ള സന്ദേശമാണ് പുറത്തേക്ക് നൽകുന്നത്. അതിനെ സഹിക്കാൻ പറ്റാത്തവർ, ഉൾക്കൊള്ളാൻ പറ്റാത്തവർ, അവരൊക്കെ ഇന്നലെ കുറെയൊക്കെ പൊട്ടിത്തെറിക്കുകയും അവരുടെയൊക്കെ അസഹിഷ്ണുത പ്രകടമാക്കുന്നതും കണ്ടു. പക്ഷേ നിങ്ങൾ ഇനി എത്ര തുള്ളിയാലും, നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ കുറെ പ്രകടനങ്ങളൊക്കെ കാണിച്ച് അതൊക്കെ ഇവിടെ കൊണ്ടുവരാമെന്ന് ചിന്തിച്ചാലും ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന ശക്തമായ സന്ദേശമാണ് മുത്തപ്പനിലൂടെ ഇന്നലെ കേരളത്തിന് ലഭ്യമായത്. എന്തൊരു മനോഹരമായ കാഴ്ചയായിരുന്നു. കേരളത്തിന്റെ മതനിരപേക്ഷത, കേരളത്തിന്റെ മതേതര ബോധം എവിടെ എത്തി നിൽക്കുന്നു എന്നത് സംബന്ധിച്ചുള്ള ഒരു കൃത്യമായ ഉദാഹരണം കൂടിയാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ എന്ന് പറയുന്നത്. അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പുറത്തു വന്ന ഈ വീഡിയോയെ കേരളം എന്തുകൊണ്ട് ആഘോഷിച്ചു എന്ന് ചോദിച്ചാൽ അത് പൊതുവെ സ്വീകാര്യപ്പെട്ടതുകൊണ്ടാണ്. ഇവിടുത്തെ ചിന്താഗതി ആ നിലയ്ക്കാണ്. ഇവിടെ പരിപൂർണമായി എല്ലാവരും മതേതര ബോധമുള്ളവരൊന്നുമല്ല. ഇവിടെ ഈ വർഗീയമായി ചിന്തിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. വർഗീയതയുടെ പേരിൽ ജനങ്ങളെ തമ്മി തല്ലിപ്പിക്കാനും ഭിന്നിപ്പിക്കാനും ശ്രമിക്കുന്ന വലിയ വിഭാഗങ്ങളുണ്ട്. അതിനിടയ്ക്ക് ഇത്തരത്തിൽ വേട്ടയാടപ്പെടുന്നവർക്കൊപ്പം തന്നെ ഈ നാട്ടിലെ മതേതര ബോധത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളും ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ആ ദൃശ്യങ്ങൾ. ആ ദൃശ്യങ്ങൾ കണ്ടിട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തവർ അവരാണ് ഈ നാട്ടിലെ അസഹിഷ്ണുത ജീവികളെന്ന് പറയേണ്ടി വരികയാണ്. അവർക്കിതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. കാര്യം ഒരാളുടെ വേഷവിധാനം ഏതായിരിക്കണമെന്ന് ചിന്തിക്കുന്നത് പോലും ഇപ്പോൾ ചിലരാണല്ലോ. ഏതൊക്കെ വേഷം ധരിക്കണം, ഏതൊക്കെ ആഹാരം കഴിക്കണം, ഏതൊക്കെ തരത്തിൽ ഒരാൾ ജീവിക്കണമെന്നൊക്കെ ചിന്തിക്കുന്നത് ഇപ്പോൾ സംഘപുത്രന്മാരാണല്ലോ. ആ സംഘപുത്രന്മാർക്കും ആ മിത്രോംസിന്റെയൊക്കെ ആ മനസ്സിലിരിപ്പിനെ തകിടം മറിച്ചുകൊണ്ടാണ് പറശ്ശിനിക്കടവ് മുത്തരപ്പന്റെ ഈ ഒരു ഇടപെടൽ പുറത്തു വന്നത്. ഒരുപക്ഷെ ഇരുകൈ നീട്ടി കേരളക്കാർ അത് സ്വീകരിച്ചത് എന്തുകൊണ്ടെന്നാൽ
അത്തരം ചിന്താഗതികൾ ഈ നാട്ടിൽ കൂടുതൽ ഉള്ളതുകൊണ്ടാണ് ഇവിടെ നിങ്ങളുടെ പരിപ്പ് വേവില്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കർണാടകയിലും മറ്റ് ഇതര സംസ്ഥാനങ്ങളിലും നടത്തുന്ന പ്രവർത്തനങ്ങൾ കേരളത്തിലെ മണ്ണിൽ ഒരു കാലത്തും നിങ്ങൾക്ക് വച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല എന്ന് പറയേണ്ടി വരുന്നത് ഇത്തരം ചിന്താഗതികളും ഇത്തരം പ്രവർത്തനങ്ങളും ഈ നാട്ടിലുള്ളതുകൊണ്ടാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാകണം, എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടാകണം എന്നതിന്റെ ശക്തമായ സന്ദേശം തന്നെയായിരുന്നു ആ വീഡിയോ. എന്തായാലും ഇതിനെതിരെ ഇപ്പോൾ രംഗത്ത് വരുന്നവർ അല്ലെങ്കിൽ സൈബർ മേഖലയിലെ ചിലയിടങ്ങളിലൊക്കെ ഇതിനെ വിമർശിച്ച് കാണുന്നുണ്ട്. വിമർശിക്കുന്നവർ ഒരു കാര്യം അറിയുക, നിങ്ങളുടെ ഈ തനത് പണി അങ്ങ് തുടരുക. നിങ്ങൾ ഇത് കാട്ടുന്നു എന്ന് കരുതി അതിനെ കേരളം പരിഗണിക്കുന്നത് ഏത് തരത്തിലെന്നാൽ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെയാണ്. നിങ്ങൾക്ക് എത്ര വേണമോ തുള്ളിക്കോളൂ. നിങ്ങൾ കർണാടകയിലെ ഉദാഹരണം കാണിച്ചപ്പോൾ കേരളത്തിൽ മലമറിച്ച് കളയാമെന്നോ കേരളത്തിൽ ഒരു വിഭാഗക്കാരെ കോർണറൈസ് ചെയ്യാമെന്നൊക്കെ നിങ്ങൾ കരുതിയാൽ അതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്നതിന്റെ ശക്തമായ സന്ദേശവും പ്രതീകവുമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ. അതുകൊണ്ട് ഇതൊക്കെ കണ്ടിട്ട് വേണം നിങ്ങൾ വാലും പൊക്കി ഇറങ്ങാനെന്ന് സംഘികൾ ഓർമ്മിക്കണം. നിങ്ങൾ ഇനി എത്ര തുള്ളിയാലും കുതിച്ചു ചാടിയാലും നിങ്ങൾ ഇനി എത്രയൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചാലും ഈ നാടിന്റെ മതനിരപേക്ഷ ബോധത്തെ തകർക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നതിന് പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ ഈ പുതിയ വീഡിയോ ഒരു ശക്തമായ താക്കീതും സന്ദേശവുമായി സമൂഹത്തിന്റെ മുന്നിൽ മാറുകയാണ്.